ഇതാണ് പനിക്കൂർക്ക. ഇത് പണ്ടൊക്കെ പനി വന്നാൽ ഇതിൻ്റെ ഇല എടുത്ത് വാട്ടിപ്പിഴിഞ്ഞ് അമ്മമാർ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമായിരുന്നു. പനി ഒരു പരിധി വരെ തടയാൻ സാധിക്കുമായിരുന്നു. ഇപ്പോഴത്തെ കാലയളവിൽ പനി വന്ന് തൊണ്ടയ്ക്ക് കഫം അടിഞ്ഞു കൂടുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ ആ കഫം ഇളകിപ്പാനുള്ളൊരു ടിപ്സാണ് ഞാൻ പറഞ്ഞിരുന്നത്. ഇത് വാട്ടിപ്പിഴിഞ്ഞ ഇലയാണ്. ഈ വാട്ടിപ്പിഴിഞ്ഞ ഇല പിഴിഞ്ഞ് വെച്ചിട്ടുള്ളതാണ്. ഈ നീരാണിത്. ഇതിനകത്തോട്ട് ഒരു പിഞ്ച് മഞ്ഞപ്പൊടിയും ഒരു തുള്ളി തേനും ചേർത്ത് മിക്സ് ചെയ്ത് നമുക്ക് ഒരു ദിവസം 3 നേരം ഉപയോഗിക്കാം. അങ്ങനെ 5 ദിവസം ഉപയോഗിച്ചാൽ നമ്മുടെ തൊണ്ടയ്ക്ക് കുടുങ്ങിയിരിക്കുന്ന കഫം പോകാൻ നല്ലതാണ്. ഈ തേനില്ലാത്തവർക്ക് പനങ്കൽക്കണ്ടം പൊടിച്ചത് ചേർക്കാം. ഇത് ഞാൻ ഉപയോഗിച്ച് അനുഭവമുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഉപയോഗിച്ച് നോക്കണം.